ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇപ്പോ നമ്മള് 12 അധ്യായങ്ങൾ കഴിഞ്ഞു അല്ലേ? ഇന്നിപ്പോ ഇസ്കോൺ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 13ാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 12 അധ്യായങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞതാണ്. ഹരികൃഷ്ണ. 7ാം അധ്യായം നമ്മള് ഭക്തിയോഗം തുടങ്ങണത് 7 മുതൽ 12 വരെ അല്ലെ? 7ാം അധ്യായം ജ്ഞാനവിജ്ഞാന യോഗം. ഭഗവാൻ കൃഷ്ണൻ ആ പരമ സത്യമായിട്ടുള്ളത്, എല്ലാറ്റിൻ്റെയും ഉറവിടം ഭഗവാനാണ്, പരിപാലകനും ഒക്കെ ഭഗവാൻ തന്നെയാണ് എന്ന് പഠിച്ചു അല്ലെ? 8ാം അധ്യായത്തില് പരമപദപ്രാപ്തി, ജീവിതകാലം മുഴുവനും പ്രത്യേകിച്ച് മരണവേളയിൽ കൃഷ്ണനെ സ്മരിക്കുക വഴി വ്യക്തി ഭഗവത് ധാമത്തിലെത്തും എന്ന് നമ്മൾ കണ്ടു. അന്ധകാലേജ മാമേവ സ്മരൻ മുക്ത്വാ കളേവരം അല്ലെ? 9ാം അധ്യായം ശ്രേഷ്ഠമായിട്ടുള്ള ധന്യതമമായിട്ടുള്ള അധ്യായം. ഭക്തിയുത സേവനം വഴി ഭഗവാനുമായി ശാശ്വത ബന്ധം നേടാം എന്ന് നമ്മൾ കണ്ടു. പരിശുദ്ധ ഭക്തി വളർത്തി ഭഗവത് പ്രാപ്തി നേടാമെന്ന് കണ്ടു. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. 4 കാര്യങ്ങൾ ചെയ്താല് നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവും എന്ന് കണ്ടു. എന്തൊക്കെയാണ്? എപ്പോഴും ഭഗവാനെ സ്മരിക്കുക അല്ലെ? മനസ്സിലെപ്പോഴും ഭഗവാനെ ഉണ്ടാവുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ പ്രണമിക്കുക അല്ലെ? നമസ്കരിക്കുക, ആരാധിക്കുക. അങ്ങനെ എല്ലാ സമയവും ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് ഭഗവാനെ പ്രാപിക്കാം എന്ന് കണ്ടു. പിന്നെ എന്താ കണ്ടത്? 10ാം അധ്യായത്തില് ശ്രീകൃഷ്ണൻ ദിവ്യശക്തികളുടെയും വിഭൂതികളുടെയും ഒക്കെ ആവിഷ്കാരങ്ങളൊക്കെ ഉള്ള അത്ഭുത പ്രതിഭാസങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നു. മാത്രമല്ല ചതുശ്ലോകി ഗീത വരുന്നത് 10ാം അധ്യായത്തിലാണ്. അപ്പോൾ ചതുശ്ലോകി ഗീതയില് ആ ഭഗവത്ഗീതയുടെ എസൻസ് മുഴുവനും ആ 4 ശ്ലോകങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. 11ാമത്തെ വിശ്വരൂപ ദർശനം അല്ലെ? യൂണിവേഴ്സൽ ഫോം വെളിപ്പെടുത്തി ഭഗവാൻ തന്റെ ഈശ്വരത്വം അസന്നിഗ്ധമായിട്ട് വെളിവാക്കി തന്നു. പിന്നെ
ശ്യാമസുന്ദര രൂപം തന്നെയാണ് എൻ്റെ മൂലസ്വരൂപമെന്ന് ഭഗവാൻ പറഞ്ഞു. 12ാമത്തെ ഭക്തിയോഗം എന്നുള്ള ഇന്നലെ കണ്ട ആ ധന്യമായ അധ്യായം. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്ത് ദൈവിക ഗുണങ്ങൾ ആർജിക്കാം എന്ന് പറഞ്ഞു. ഭഗവാന്റെ പ്രിയ ഭക്തന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് കണ്ടു. അപ്പോ നമുക്കും അതുപോലെയൊക്കെ ആവണം അല്ലെ? ഭഗവാന്റെ പ്രിയ ഭക്തരാവാൻ നമുക്കും ശ്രമിക്കാം അല്ലെ? ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ഉപാസിക്കുന്നവരാണ് വ്യക്തിശൂന്യ വാദികളെക്കാളും ഉന്നതര് അല്ലെങ്കിൽ പരിപൂർണതയുള്ളവര് എന്ന് കണ്ടു. സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുക എന്നുള്ളതാണ് ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയോഗം. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം നമ്മുടെ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തുക. ജപം, പൂജ, ശാസ്ത്ര പഠനം ഇതൊക്കെ ചെയ്ത് ഭക്തിയോഗത്തിലേക്ക് ഉയരാൻ പറ്റും. ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയോഗത്തിൽ വരാം. പല മാർഗങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു. എല്ലാ കർമ്മഫലങ്ങളും കൃഷ്ണ അർപ്പണമായിട്ട് കർമ്മഫല ത്യാഗത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം. ഇതൊന്നും സാധിക്കില്ല വിചാരിച്ചാലോ, ജ്ഞാനാർജനം കൊണ്ട് ഭക്തിയോഗത്തിലെത്താം. ഒരു ഭക്തന്റെ യോഗ്യതകൾ പറയുകയാണെന്നുണ്ടെങ്കിലോ, ഒരു ക്വാളിറ്റീസ്, ഗുണങ്ങള് എന്തൊക്കെയാണ്? ഒരു ഭക്തൻ എന്ത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല അല്ലെ? ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക? ഭഗവാന്റെ കൃപ കാരണം എത്രയോ തുച്ഛമായിട്ടാണ് എനിക്ക് ദുഃഖം വന്നത്, എത്രയോ കൂടുതൽ കിട്ടേണ്ടതാണ് എനിക്ക് ശരിക്കും. പക്ഷേ ഭഗവാന്റെ കൃപ കൊണ്ട് കുറച്ച് ദുഃഖമേ എനിക്ക് വന്നിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ കടുത്ത ക്ലേശത്തിലും ശാന്തനായിരിക്കും. ഇപ്പൊ ശരീരബോധത്തിലല്ല, ഞാൻ ആത്മാവാണ് എന്നറിയാം. ഭഗവത് കാരുണ്യത്താലെ എന്താണോ ലഭിക്കണത് അതില് തൃപ്തനായിരിക്കും അല്ലെ? ഭക്തന് ആർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കില്ല. മറ്റുള്ളവര് വിഷമിപ്പിച്ചാല് പോലും ഭക്തൻ അതില് പ്രതികരിക്കില്ല. ഭൗതിക ലാഭനഷ്ടങ്ങളില് സന്തോഷമോ സന്താപമോ ഒന്നും ഉണ്ടാവില്ല. ദുസ്സംഗത്തിൽ നിന്നൊക്കെ മുക്തനായിരിക്കും അല്ലെ? ഭഗവാനെ കുറിച്ചല്ലാതെ സംഭാഷണം ഉണ്ടാവില്ല. മൗനി എന്നാ പറയാ. നല്ല ഭക്ഷണം വേണമെന്നോ താമസം വേണമെന്നോ അങ്ങനെ ഒന്നും ഇച്ഛ ഉണ്ടാവില്ല. ഭക്തിയുത സേവനത്തില് സദാ നിരതനാവുക, അത് മാത്രമാണ് ഒരു ഭക്തന്റെ ആഗ്രഹം ഉണ്ടാവുക. ഇപ്പൊ ഇന്നത്തെ അധ്യായത്തില് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നീ പുതിയ പുതിയ വാക്കുകളുടെ നിർവചനം ആരായാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ അതിന് മറുപടി പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അതൊക്കെ ഏതൊക്കെ അറിഞ്ഞാല് നമുക്ക് പരമ ലക്ഷ്യത്തിലേക്ക് നീങ്ങാം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ അധ്യായം. പോകാം നമുക്ക് 13ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. അധ്യായം 13, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. 1ാമത്തെ ശ്ലോകം. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പറയാണ് ഇപ്പോ പ്രകൃതി എന്താണ്, പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ക്ഷേത്രം പിന്നെ ക്ഷേത്രജ്ഞൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്, ജ്ഞേയം എന്ന് വെച്ചാൽ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, അതാണ് ജ്ഞേയം. ഇവയെ കുറിച്ചൊക്കെ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് വിനയത്തോടു കൂടി പറയാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ അതിന് മറുപടി പറയാണ് 2ാമത്തെ ശ്ലോകത്തില്. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമത്രേ. ഇപ്പൊ നമ്മളുടെ ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ഭൗതിക ശരീരം ഉണ്ടല്ലോ, അതാണത്രേ ക്ഷേത്രം. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. ഇതിനെ അറിയുന്നവൻ, ഈ ശരീരത്തിനെ ആർക്കാണ് അറിയാ? അതിന്റെ ഉള്ളിലുള്ള ആത്മാവിന് അല്ലെ?
ആത്മാവിനറിയാം, അവബോധം. അപ്പോ ആ ആത്മാവ് അതാണ് ഇതിനെ അറിയുന്നവൻ, ഈ ക്ഷേത്രത്തെ അറിയുന്നവനാണ്. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? റീന മാതാജി കേൾക്കുന്നുണ്ടോ? മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പോ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തെ അറിയുന്ന ആള്, അതായത് ആത്മാവ്. ഇവിടെ എന്താ പറയണേ? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമെന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. നമ്മളൊക്കെയും ബദ്ധാത്മാക്കൾ എന്നാ പറയാ. കാരണം എന്താ? ബദ്ധാത്മാക്കളായതുകൊണ്ടാണേ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ അലയണത്. അല്ലെങ്കിൽ മുക്താത്മാക്കളൊക്കെ വേറെ സ്പിരിച്വൽ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും. നമ്മള് ബദ്ധാത്മാവാണ്. അപ്പോ ഈ ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദി, ആ ബദ്ധനായ ആത്മാവിന് പണിയെടുക്കാനുള്ള ഒരു വേദിയാണ് ശരീരം എന്നുള്ളത്. ബദ്ധ ജീവാത്മാവ്, റീന മാതാജി എല്ലാരെയും മ്യൂട്ട് ചെയ്യണം. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. പറയാണ്, ഇപ്പോ ബദ്ധരാണ്, നമ്മളൊക്കെ ബദ്ധ ജീവാത്മാക്കളാണ്. ബദ്ധ ജീവാത്മാവ് ഈ ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കണു. ബദ്ധരായത് കൊണ്ടാണ് കുടുങ്ങിക്കിടക്കണത്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യും നമ്മളെ പോലുള്ളവര്. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല നമ്മൾക്ക് മറ്റൊരു ശരീരം ലഭിക്കണത്, പുനർജന്മം ഉണ്ടാവണത്. ഏത് ശരീരമാണ് നമുക്ക് കിട്ടുക, ഏത് യോനിയിലാണ് ജനിക്കുക, ഇതൊന്നും നമ്മുടെ കൺട്രോളിലല്ല, അല്ലേ? അപ്പൊ നമ്മളുടെ ആ പ്രകൃതി ഗുണങ്ങൾ അനുസരിച്ച് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഒക്കെ ഫലമായിട്ട് ആ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് നമ്മൾക്ക് മറ്റൊരു ജന്മം കിട്ടുന്നത്, മറ്റൊരു ശരീരം കിട്ടുന്നത്. അല്ലെങ്കിൽ ഇതുവരെ കോടി കണക്കിന് ജന്മം എടുത്ത് നമ്മൾ ഇവിടം വരെ എത്തി ഇപ്പോഴൊരു മനുഷ്യ ശരീരത്തില് നമ്മൾ ഇരിക്കണത്. അപ്പോ ആ പ്രകൃതിയുടെ മേല് എത്രമേൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിവുണ്ട് എന്നതിനനുസരിച്ചുള്ള ഒരു കർമ്മവേദി, അതായത് ഒരു ശരീരം അയാൾക്ക് ലഭിക്കുകയാണ്. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അതിനെ ഇപ്പൊ ഈ അധ്യായത്തിലെ ക്ഷേത്രം എന്നാണ് വിളിക്കണത്. ആ ശരീരത്തിന്, ഭൗതിക ശരീരത്തിന്. ഏത് പരിതസ്ഥിതിയിലും ഭഗവത് വിധേയനാണ് നമ്മൾ എന്ന ജീവസത്തകൾ മറക്കുന്നത് കൊണ്ടാണ് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് പറയാണ്. അപ്പോ നമ്മൾ എന്ത് വേണം? നല്ല സത്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ബോധദീപ്തരാവണം. സാഹചര്യങ്ങൾ ഒക്കെ ആണ് ഒരാളെ ഭഗവാനിലേക്ക് നയിക്കുന്നത്. പല സാഹചര്യങ്ങൾ ഉണ്ടാവാം, ദുഃഖം ഉണ്ടാവാം, അല്ലെ? നമ്മൾ കണ്ടു 4 തരം ഭക്തന്മാര്, ഭഗവാനെ ആശ്രയിക്കുന്നവര്: ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജ്ഞാനി, അല്ലെ, ജിജ്ഞാസു, അങ്ങനെയൊക്കെ ഉള്ളവര്. അങ്ങനെ നമ്മള് ഭഗവാനെ ആശ്രയിക്കുമ്പോഴാണ് നമുക്ക് നല്ല നന്മയുള്ള ഒരു ജന്മം കിട്ടുന്നത്. ഹരേ കൃഷ്ണ. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ എന്നുള്ള സാക്ഷാത്കാരമാണ് ഇവിടെ കാണിച്ചത്. 13ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോ ക്ഷേത്രം എന്ന് പറഞ്ഞാല് നമ്മുടെ ശരീരമാണ് എന്ന് പറഞ്ഞു. ആ ശരീരത്തെ അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ, അതായത് ആത്മാവ്. അപ്പോ ഭഗവാൻ ഇവിടെ പറയാണ്, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഇപ്പോ ഭഗവാൻ എല്ലാവരുടെയും ഉള്ളില്, എല്ലാ ജീവികളുടെയും ഉള്ളില് അന്തര്യാമിയായിട്ട് ഭഗവാൻ പരമാത്മാ രൂപത്തിലുണ്ട്, അല്ലെ? അപ്പോ ആ സർവക്ഷേത്രജ്ഞനായിട്ടുള്ള ആ ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിനെ കുറിച്ച് അറിയണം,
ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയണം. അങ്ങനെയുള്ള ആ അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. എന്തൊക്കെ അറിയണം? നമ്മുടെ ശരീരത്തിനെ അറിയണം, ആത്മാവിനെയും അറിയണം. അതാണ് ജ്ഞാനം. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയാണ്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. പരമാത്മാവായിട്ട് എല്ലാവരുടെയും ഉള്ളില് അന്തര്യാമിയായിട്ട് ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. ഇപ്പോ ഈ ജീവാത്മാവിന് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ, അല്ലെ? ഇപ്പൊ നമ്മളുടെ കൈ മുറിഞ്ഞാല് നമുക്ക് മാത്രമാണ് വേദന ഉണ്ടാവുക. വേദന, അതുപോലെ സ്നേഹം ഒക്കെ തോന്നുന്നത് ആ ആൾക്ക് മാത്രമാണ്. അപ്പൊ സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനോ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം, അല്ലെ? അപ്പൊ ഏതുപോലെയാണെന്ന് വെച്ചാല്, ഇപ്പൊ ഒരു രാജ്യത്തെ രാജാവിന് അവിടുത്തെ മുഴുവൻ ഭൂമിയുടെയും വിവരങ്ങൾ അറിയാം. പക്ഷെ നമുക്കോ നമ്മളുടെ കൈവശമുള്ള ഭൂമിയുടെ കാര്യം മാത്രമേ നമുക്ക് അറിഞ്ഞുകൂടൂ. അതുപോലെയാണ്. അപ്പൊ ഈ ജീവാത്മാവിന് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രം അറിയാൻ പറ്റും. എന്നാൽ സർവക്ഷേത്രജ്ഞനായിട്ടുള്ള ആ ഭഗവാന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. ഭഗവാന് എല്ലാ വിധത്തില് 84 ലക്ഷം തരം ജീവഗണങ്ങളുണ്ട്. അവരുടെ എല്ലാ ശരീരങ്ങളെ കുറിച്ച് ഭഗവാന്, സർവക്ഷേത്രജ്ഞനായിരിക്കുന്ന ആ ഭഗവാന് പൂർണ്ണമായ ജ്ഞാനമുണ്ട്. പിന്നെ ഈ ശ്ലോകമില്ല, 6ഉം 7ഉം ശ്ലോകത്തിന്റെ താല്പര്യമാണ് ഇവിടെ പറയണത്. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഒന്നിച്ചൊരു പേര് പറയുന്നതാണ് മഹത്തത്വം എന്ന് പറയും. മഹത്തത്വം എന്താണ്? ഈ 24 ഘടകങ്ങൾ കൂടി ചേർന്നതാണ് നമ്മുടെ ശരീരം. അത് ഏതൊക്കെയാണ്? ഒന്നാമതായിട്ട് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങൾ നമുക്കറിയാം. നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണ്, അല്ലെ? സ്ഥൂല ശരീരം. പിന്നെ മിഥ്യാഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും ഉളവാകുന്നു. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി. അപ്പോ ഈ നമ്മുടെ ആത്മാവിനെ ചുറ്റിയിട്ട് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്ന സൂക്ഷ്മ ശരീരമുണ്ട്. അതിനെയും ചുറ്റിയിട്ടാണ് ഈ സ്ഥൂല ശരീരം ഉണ്ടാവുക. അപ്പോ ഇവിടെ പറയുന്നത് മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ സത്വരജസ് തമോ ഗുണങ്ങൾ. പിന്നെയോ ജ്ഞാനേന്ദ്രിയങ്ങളായിട്ടുള്ള 5 ഏതൊക്കെയാ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങള്. പിന്നെയോ കർമ്മേന്ദ്രിയങ്ങൾ 5 ഏതൊക്കെ? ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങള് ഉണ്ടാവുന്നു. പിന്നെയോ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായിട്ട് ഒരു മനസ്സ്, അന്തരിന്ദ്രിയം എന്നാ പറയാ മനസ്സ്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളുണ്ട് 5. ഗന്ധം, രൂപം, രസം, സ്പർശം, ശബ്ദം. ഇപ്പോ ഇന്ദ്രിയങ്ങൾക്ക് ഇപ്പോ ഒരു രൂപം കാണണം, അല്ലെ? അപ്പൊ അതാണ് ഈ ഇന്ദ്രിയ വിഷയങ്ങൾ. കാണുക, കേൾക്കുക, ശബ്ദം കേൾക്കണം, അല്ലെ? അതുപോലെ സ്പർശിച്ചു നോക്കണം, അങ്ങനെയൊക്കെ. അതൊക്കെയാണ് ഇന്ദ്രിയ വിഷയങ്ങൾ. ഈ 24 ഘടകങ്ങൾ കൂടിയതാണ് ക്ഷേത്രം എന്ന് പറയണത്. ഇപ്പൊ എന്തൊക്കെയാണ്? പഞ്ചഭൂതങ്ങള്, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതി ഗുണങ്ങള്, പിന്നെ 5 ജ്ഞാനേന്ദ്രിയങ്ങള്, 5 കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സ്, പിന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങള്. ഇതെല്ലാം കൂടുന്നതാണ് 24 ഘടകങ്ങൾ അടങ്ങിയ ക്ഷേത്രം എന്നാണ് പറയണത്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില് ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങള്, ജ്ഞാനത്തിന്റെ ഏതൊക്കെയാണ് ജ്ഞാനം എന്നുള്ള വകുപ്പിൽ വരുന്നത് എന്നാ പറയുന്നത്. ആ ഘടകങ്ങളൊക്കെ നമ്മൾ ആർജിക്കാൻ ശ്രമിക്കണം. നമ്മളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ
അതല്ലാത്തതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനെയൊക്കെ ഉപേക്ഷിക്കണം. അതിനുവേണ്ടി വിശദമായിട്ട് പറഞ്ഞു തരികയാണ്. എന്തൊക്കെയാണ് ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങള്? ഇപ്പൊ വിനയം വേണം. ആദ്യം വിനയാണ് വേണ്ടത്. അപ്പോ ഒരു ജ്ഞാനി എപ്പോഴും വിനയമുള്ള ആളായിരിക്കും. ഇപ്പൊ നമുക്കറിയാം, അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം, എനിക്ക് വേണ്ട ഉപദേശം നൽകണം എന്ന് പറയുന്നത് തേരിലിരുന്നു കൊണ്ടല്ല, വിനയത്തോടെ താഴെ ഇറങ്ങി മുട്ടുകുത്തി നിന്ന്, അല്ലെ, പ്രണമിച്ചുകൊണ്ടാണ്. അത്രയും വിനയത്തോടെയാണ് ആവശ്യപ്പെടുന്നത്. അത് വിനയം. ഗർവില്ലായ്മ എന്ന് പറഞ്ഞാൽ അഹങ്കാരമൊന്നും ഇല്ലാതെ പെരുമാറുക. അഹിംസ നമുക്കറിയാം, ഈച്ച കൊല്ലല് കൊതുവിനെ കൊല്ലലല്ല അഹിംസ, കൊല്ലാതിരിക്കലല്ല, മറിച്ച് ഒരു ജീവിയുടെയും പുരോഗതിക്ക് തടസ്സമാവണം ഒന്നും നമ്മൾ പ്രവർത്തിക്കരുത്. അതാണ് അഹിംസ. ക്ഷമ നമുക്കറിയാം, അല്ലെ, ലാളിത്യം എന്ന് പറഞ്ഞാൽ സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ് എന്ന് പറയും, അല്ലെ, ലളിതമായ ജീവിതം. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. നമ്മൾ എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട്, നമ്മുടെ ആത്മീയ പുരോഗതിക്ക് ഒരു പ്രാമാണികനായ ഒരു ആചാര്യന്റെ ആവശ്യകത. പിന്നെ ശുചിത്വം എന്ന് പറഞ്ഞാൽ ആഭ്യന്തരമായിട്ടും ബാഹ്യമായിട്ടും ഒക്കെ നമ്മൾ ശുചിയായിട്ടിരിക്കുക. സ്ഥൈര്യം, സ്ഥിരത വേണം. ഇപ്പൊ നമ്മുടെ ഭക്തിയിൽ മുന്നേറണം എന്നുണ്ടെങ്കിൽ സ്ഥിരത വേണം, അല്ലെ, നിശ്ചയദാർഢ്യത്തോടെ വേണം നമ്മൾ. ഇപ്പൊ ഇന്ന് ഒരാൾ വന്നിട്ട് ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കുകയാണ്, അല്ലെ, അപ്പൊ വന്നിട്ട് ഒരാൾ പറഞ്ഞു, ഈ ഭഗവത്ഗീതയൊക്കെ എന്തിനാ പഠിക്കണത്, അതിൽ ഭഗവാൻ കൃഷ്ണൻ യുദ്ധം ചെയ്യാനല്ലേ പറയണത് എന്ന് പറയും. അങ്ങനെ അതത്ര മോശമാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോ നമ്മള് മാറിപ്പോവും, അല്ലെ. അത് പാടില്ല. സ്ഥൈര്യം വേണം. ആത്മസംയമം എന്ന് പറഞ്ഞാൽ എന്തിനും ഒരേ സമഭാവനയോടെ നേരിടാനുള്ള ശക്തി ഉണ്ടാവുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പോകണ്ട, അതിനോടൊക്കെ വിരക്തി ഉണ്ടാവുക, ആസക്തി ഇല്ലാതിരിക്കുക ഇന്ദ്രിയ വിഷയങ്ങളില്. മിഥ്യ അഹങ്കാരം ഇല്ലായ്മ. മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ശരീരബോധത്തിലല്ലാതിരിക്കുക. നമ്മൾ ശരീരമാണെന്നല്ല, നമ്മൾ ആത്മാവാണ്, അല്ലെ, ഭഗവാന്റെ അംശമാണ് നമ്മള് എന്നറിയാം. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. അതായത് ജന്മ, മൃത്യു, ജര, വ്യാധി ഇതൊക്കെ എന്തായാലും വന്നേ പറ്റൂ, അല്ലെ. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം. അതിനിടയ്ക്ക് ചിലപ്പോൾ രോഗം വരും, അല്ലെ, ജരകള് വരും, അങ്ങനെയൊക്കെ. അപ്പൊ അതൊക്കെ അതിന്റെ ദുഃഖാത്മകത, അത് ഓർത്ത് ഒരുപാട് ദുഃഖിച്ചിട്ടൊന്നും പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ വൈരാഗ്യം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയണ ഈ പകയൊന്നുമല്ല, രാഗമില്ലാത്ത അവസ്ഥ. ഒന്നിനോടും ഒരു ഒട്ടല് വേണ്ട, അറ്റാച്ച്മെന്റ് അധികം ആവരുത്. അതാണ് വൈരാഗ്യം. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് വെച്ചാൽ അവരെ നോക്കണ്ടെന്നല്ല, നമ്മുടെ എല്ലാ സ്വധർമ്മം, എല്ലാ ചുമതലകളും ഒക്കെ നമ്മൾ ചെയ്യണം. ചെയ്യുമ്പോഴും അകമേ ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കുക. അവരോട് കുറച്ചൊരു എന്താ പറയാ, ഒട്ടലില്ലാത്ത രീതിയിൽ ഇരിക്കുക. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. ഇപ്പൊ ദ്വന്ദ്ങ്ങളിൽ നിന്ന് സുഖം, ദുഃഖം, ജയം, പരാജയം ഇതൊക്കെ ഉണ്ടാവും, അല്ലേ. ഇപ്പോ ഇതിന്റെ മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വരും. സംഭ്രമിക്കാതെ എല്ലാം ഫേസ് ചെയ്യുക. ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി ഉണ്ടാവുക. പിന്നെയോ ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. എന്ന് വെച്ചാൽ ഏകാന്തം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഒരു ഇടത്ത് പോയിരിക്കേണ്ട, ഭക്തജനങ്ങളോടൊക്കെ ഒത്ത് സത്സംഗത്തിലൊക്കെ നമുക്ക് ഇരിക്കാം. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, അതും ഇത് തന്നെയാണ്. ദുസ്സംഗമൊക്കെ ഒഴിവാക്കുക. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. ഇപ്പൊ മനുഷ്യ ശരീരം നമുക്ക് ലഭിച്ചിട്ട് ഉണ്ട്. അതിന്റെ മൂല്യം മനസ്സിലാക്കിയിട്ട് എന്താണ് നമ്മുടെ ലക്ഷ്യം, ഉദ്ദേശം എന്താണ് ഈ മനുഷ്യ ജന്മത്തിന്റെ എന്നറിയണം. അതാണ് ബ്രഹ്മജിജ്ഞാസ എന്നൊക്കെ വേദാന്ത സൂത്രത്തിൽ പറയും. അപ്പോ അത് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയണം, ഭഗവാനെ അറിയണം. അതാണ് തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ. ഇപ്പോ താത്വികമായിട്ട് സത്യമായിട്ടുള്ള ഒന്നുണ്ട്, അല്ലെ, ആ ഭഗവാൻ എന്നുള്ള ഭഗവാനെ കുറിച്ചുള്ള അന്വേഷിക്കല് എന്ന് വെച്ചാൽ ജ്ഞാനാർജനം എന്നിവ എല്ലാം ജ്ഞാനമാണ്. ഇപ്പൊ ഈ മുകളിൽ പറഞ്ഞതൊക്കെയും ജ്ഞാനമാണ്. ഇവയല്ലാതെയുള്ളവയെല്ലാം അജ്ഞാനമാണെന്നും
ഭഗവാൻ പ്രഖ്യാപിക്കുന്നു, ഡിക്ലെയർ ചെയ്യാണ് ഭഗവാൻ. അപ്പൊ ഈ മുകളിലെ വിനയം, വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, അങ്ങനെ തുടങ്ങി നമ്മൾ പറഞ്ഞില്ലേ ഇപ്പോ, അതൊക്കെ ജ്ഞാനത്തിന്റെ ലക്ഷണാണ്. അതല്ലാത്തവയൊക്കെ അജ്ഞാനവുമാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ വളർത്തിയെടുക്കണം. അതല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ചും കളയാം. അപ്പൊ നമ്മള് ജ്ഞാനത്തിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ജന്മം, ജനിച്ചു, മരിച്ചു, അല്ലെ? അപ്പൊ പിന്നെ ജരകൾ വന്നു, പിന്നെ വ്യാധി വരും, അല്ലെ? ഇതൊക്കെ നമുക്ക് നാലും നമുക്ക് വന്നേ പറ്റുള്ളൂ, അല്ലെ? ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം, മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനിക്കണം. ഇതൊക്കെ സ്വാഭാവിക, പരിഹരിക്കപ്പെടാത്തതാ, അല്ലെ? ഇപ്പൊ ഇവിടെ ബോളിവുഡ് സ്റ്റാറൊക്കെ ആയിരുന്നു ആദ്യം. ഇപ്പൊ നോക്കൂ എത്ര രൂപത്തിലായിന്ന്. ഇത്രയേ ഉള്ളൂ, അല്ലെ? ഇതിന്റെയൊക്കെ നിരർത്ഥകത നമ്മൾ അറിയണം. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം രണ്ടു വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരമായതിന് നിരന്തരം കൃഷ്ണസ്മരണയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. ഇപ്പൊ എന്താ വേണ്ടത്? ആന്തരികമായിട്ടുള്ള ശൗചം എങ്ങനെയാ നമുക്ക് ഉണ്ടാവുക? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, അല്ലെ? കൃഷ്ണസ്മരണ, നിരന്തരം കൃഷ്ണസ്മരണ ഉണ്ടാവുക. അങ്ങനെ അപ്പോഴാണ് നമുക്ക് ആന്തരികമായിട്ടുള്ള ശുചിത്വം ഉണ്ടാവുക. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മകർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പൊ നമ്മുടെ മനസ്സൊക്കെ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അനേക ജന്മങ്ങളിലൂടെ വന്നതാ നമ്മളൊക്കെ, അല്ലെ? നമ്മുടെ ജീവാത്മാവ്. ഇപ്പോ ഈ മുൻ ജന്മകർമ്മങ്ങൾ ആകുന്ന പൊടി പടലങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. അതിനെയൊക്കെ ഈ കൃഷ്ണസ്മരണ, ഹരേ കൃഷ്ണ മന്ത്രജപം, ഇതിലൂടെയൊക്കെ അതിനെയൊക്കെ തുടച്ചു മാറ്റണം. അപ്പോഴാണ് മനസ്സില് ഭഗവാൻ ഉണ്ടാവുക. 15-ാമത്തെ ശ്ലോകം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം ആസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ് എന്നിരുന്നാലും അവിടുത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഇപ്പോ ജീവസത്തകളുടെ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. എന്നാലോ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ അഭൗതികങ്ങളാണ്, സ്പിരിച്വൽ സെൻസസ് ആണ് ഭഗവാന്റേത്, മാലിന്യം തീണ്ടാത്തവയാണ്. ഓരോ ജീവികളുടെയും ഹൃദയത്തിൽ കുടികൊണ്ട് സംഭവിക്കാൻ പോകുന്നതൊക്കെയും ഭഗവാൻ അറിയാം. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാം, എല്ലാ ജീവികളുടേതും ഭഗവാൻ അറിയാം. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം പരമാത്മാവാണ്. ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുന്നത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ സ്പിരിച്വൽ ആണ്. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുണ്ടെങ്കിലും അനാസക്തനാണ്, ഒന്നിനോടും ആസക്തിയില്ല. ത്രിഗുണാതീതനാണ് ഭഗവാൻ, 3 ഗുണങ്ങളുടെയും അതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനാണ് ഭഗവാൻ. ഭഗവാൻ സംതൃപ്തനായ ലോകം മുഴുവനും സംതൃപ്തി ഉണ്ടാവും, അല്ലെ? നമ്മൾ അറിയണം അത്. ഒരിക്കല് പാണ്ഡവര് വനവാസ കാലത്ത് അവിടെ എന്താ പറയാ, ദുർവാസാവ് വരികയാണ് ഒരു സമയം. അപ്പോ ദ്രൗപദി ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അക്ഷയപാത്രത്തിൽ പിന്നെ ഭക്ഷണം കിട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ എത്ര പേർക്കുള്ള ഭക്ഷണം വേണമെങ്കിലും ആ പാത്രം തരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ സമയത്താണ് ദുർവാസാവ് വന്നത്. ഇപ്പൊ കുറെ പരിവാരങ്ങളും ഉണ്ട്. ദ്രൗപദി വിഷമിച്ചു, ഇനി എന്ത് കൊടുക്കും ഇവർക്ക്? അപ്പോഴ് പ്രാർത്ഥിച്ചു കൃഷ്ണനെ. ദ്വാരകയിൽ നിന്ന് കാമ്യക വനത്തിലേക്ക് ഒരു നിമിഷം കൊണ്ട് ഭഗവാൻ എത്തി. പാത്രത്തില് നോക്കൂ, ഒരു ദാന അതിൽ കിടപ്പുണ്ടാവും, എടുത്തു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കൃഷ്ണൻ കഴിച്ചു. പിന്നെന്താ ഉണ്ടായത്? എല്ലാവർക്കും തൃപ്തിയായി. ദുർവാസാവ് പറഞ്ഞു, ദുർവാസാവും ഈ പരിവാരങ്ങളും ഭീമസേനൻ ഭക്ഷണത്തിന് വിളിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും അവരൊക്കെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. അപ്പോ ഭഗവാൻ തൃപ്തനാവണം.
അതിനു വേണ്ടിയാണ് നമ്മൾ ഏത് പ്രവൃത്തിയും ചെയ്യേണ്ടത്. 18ാമത്തെ ശ്ലോകം. ജ്യോതിഷാമപി തജ്ജ്യോതി സ്തമസ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ്, ഭഗവാനാണ് സർവജ്യോതിസുകളുടെയും സ്രോതസ്. എല്ലാ പ്രകാശവും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. എല്ലാ ഇരുട്ടിനെയും, നമ്മളൊക്കെ കുണ്ഠതയാണ്, എന്താ വൈകുണ്ഠത്തിൽ വെളിച്ചമുണ്ട്. നമ്മുടെ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ കുണ്ഠമാണ്. ടെൻഷൻ, ഭയമൊക്കെയാണ് ഈ കുണ്ഠം. അതാണ് നമ്മുടെ ലോകം. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ അവിടെ പ്രകാശമാണ്, ജ്യോതിസാണ്. ഭഗവാന്റെ ആ സർവ ജ്യോതിസുകളുടെയും സ്രോതസ്സായ ഭഗവാനാണ് അവിടെയുള്ളത്, അല്ലെ, പ്രകാശം കൊടുക്കുന്നത്. അപ്പൊ അവ്യക്തം എന്ന് ഭഗവാനെ എന്താ പറയണത്? ഈ പ്രപഞ്ചമാകെ വ്യാപിച്ചു നിൽക്കുന്ന ആ ഭഗവാനെ അങ്ങനെ ഒരു പ്രത്യേകം വ്യക്തതയിൽ മനസ്സിലാക്കാൻ പറ്റില്ല. അതാ അവ്യക്തം എന്ന് പറയണത്. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും എല്ലാം ഭഗവാനാണ്. ഏതിനെ കുറിച്ച്, എല്ലാത്തിൻ്റെയും അറിവ് അത് ഭഗവാനാണ്. അറിയേണ്ടത് ഏതിനെ കുറിച്ചാ? ഭഗവാനെ കുറിച്ചാണ്. അറിവിന്റെ ലക്ഷ്യം എന്താ? ഭഗവാനെ പരിപൂർണമായി മനസ്സിലാക്കുക, ഭഗവാനിലേക്ക് ചേരുക. അത് അല്ലേ? അപ്പൊ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. എല്ലാ ഹൃദയങ്ങളിലും അന്തര്യാമിയായിട്ട്, അല്ലെ, പരമാത്മാ രൂപേണ ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ഇപ്പൊ ഭഗവാൻ ജ്യോതി സ്വരൂപനായതിനാൽ തന്നെ ആധ്യാത്മിക ലോകങ്ങളില് സൂര്യചന്ദ്രാദികളുടെ പ്രസക്തി ഇല്ല എന്നാണ്. അവിടെ എത്താൻ ഉത്സുകരായവർക്കോ സർവഭൂത ഹൃദയസ്ഥനായ പരമാത്മാവ് തന്നെയാണ് ജ്ഞാനം നൽകുക. നമ്മൾ 10ാം അധ്യായത്തിൽ പഠിച്ചു, അല്ലെ? അവർക്ക് വേണ്ടുന്ന ജ്ഞാനം ഭഗവാൻ തന്നെ പ്രകാശിപ്പിച്ച് അവരുടെ അജ്ഞാന അന്ധകാരത്തിനെയൊക്കെ അകറ്റും. സർവഭൂതങ്ങളുടെയും യജമാനനും ആത്യന്തിക ആശ്രയവും എല്ലാം ഭഗവാനാണ്, അല്ലെ? നമ്മളുടെ ആശ്രയം സ്ഥാനം ഭഗവാനാണ് എന്നറിയണം. അപ്പൊ ഭഗവാൻ എല്ലാം പറഞ്ഞു തരും. എന്നിട്ട് നമ്മൾക്ക് ധാമത്തിലേക്ക് വരണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ഈ ഭൗതികതയിൽ എന്നെങ്ങനെ ഉഴലാം. അപ്പൊ മക്കളെയൊക്കെ പഠിപ്പില് അവരുടെ ഇഷ്ടത്തിന് വിടുന്ന നല്ലൊരു പിതാവ്, അല്ലെ? ഭഗവാനും അതുപോലെയാ. ഒട്ട് നിർബന്ധിക്കില്ല, എല്ലാം പറഞ്ഞു തരും. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ കർമ്മം ചെയ്തു വന്നോളൂ എന്ന് പറയും. ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. ശ്ലോകം. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തെ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഈ ഭൗതിക പ്രകൃതിയിൽ എത്തണ ജീവാത്മാവുണ്ടല്ലോ, ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ആ ജീവിത രീതിയാണ് കൈക്കൊള്ളുക. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താല് ഈ ഗുണങ്ങളുടെ പ്രഭാവത്താലെയാണ് പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിക്കുമ്പോ എന്താണ്? അവര് നല്ലതും ചീത്തയുമായിട്ടൊക്കെയുള്ള കർമ്മങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും, അല്ലെ? ഓരോ ഗുണത്തിന്റെ അധീനത്തില്. അപ്പൊ അങ്ങനെ അതിന്റെ ഫലമായിട്ട് അവര് നല്ലതും ചീത്തതുമായിട്ടുള്ള നാനായോനികളില് പിറവിയെടുക്കേണ്ടി വരും എന്ന്. അപ്പൊ നന്മ ചെയ്താല് നല്ലൊരു ജന്മം കിട്ടും, അല്ലെ? അടുത്ത ജന്മം. അതല്ല, നമ്മൾ മോശം പ്രവൃത്തികൾ ചെയ്താലോ നമ്മൾ വല്ല പന്നിയായിട്ടോ പൂച്ചയായിട്ടോ പുഴുവായിട്ടോ ഒക്കെ ആവും ചിലപ്പോ ജനിക്കുക, അല്ലെ? അതാണ് ഇവിടെ പറയണത്. അങ്ങനെ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതിയാണ് കൈക്കൊള്ളുന്നത്. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഇവിടെ 84 ലക്ഷം തരം ജീവഗണങ്ങൾ ഉണ്ട്, അല്ലേ? ഇവിടെ നോക്കൂ, കഴിഞ്ഞ ജന്മം ചിലപ്പോ നമ്മള് പൂച്ചയോ പട്ടിയോ പാമ്പോ എന്തായിരുന്നു അറിഞ്ഞുകൂടാ, അല്ലെ? ഇപ്പോഴൊരു മനുഷ്യ ജന്മം കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് എന്താവോ എന്തോ അറിയില്ല. നന്മയിലേക്ക് പോകുവോ അതോ താഴോട്ട് പോവോ അറിഞ്ഞുകൂടാ, അല്ലെ? ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. ഈ ഭൗതികതയിലുള്ള ആസക്തി കാരണത്താല് അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുക, അല്ലെ? അങ്ങനെ ജീവാത്മാവ് ചിലപ്പോ നല്ല നന്മകള് സാത്വികനായിട്ട് ഭക്തിപൂർവം ജീവിച്ചവര് ചിലപ്പോ ദേവനാവും,
ഒരു ഉത്തമ വൈഷ്ണവനാണത്രേ ദേവനാവുക. ദേവനാവും. ചിലപ്പോഴും മനുഷ്യൻ തന്നെ ആയിട്ട് ജീവിക്കാം. മറ്റു ചിലപ്പോഴോ വല്ല വന്യമൃഗമായിട്ടായിരിക്കും അടുത്ത ശരീരം നമുക്ക് ലഭിക്കാൻ പോണത്. നമ്മളുടെ കർമ്മം അനുസരിച്ചാണത്. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്ന് വരാം. ഇപ്പൊ മനുഷ്യ ശരീരത്തിലുണ്ട് അല്ലേ? ഇനിയിപ്പോ നമ്മള് പുഴുവായിട്ടോ മൂട്ടയായിട്ടോ എന്താണ് ആവാൻ പോണേ അറിഞ്ഞൂടാ. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. ഇപ്പൊ ഏത് പരിതസ്ഥിതിയിലെ ഒരു മൂട്ടയാണെങ്കിലും ഒരു പന്നിയാണെങ്കിലും അപ്പോ ആ പരിതസ്ഥിതിയുടെ ആധിപത്യം എനിക്കാണ് എന്ന് ഗർവ് കാണിക്കും. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നതത്ര ആണ് സത്യം. അത് തന്റെ കഴിവല്ല, അത് ഭൗതിക പ്രകൃതിയുടെ ആ പ്രഭാവത്താലാണ് അങ്ങനെയൊക്കെ തോന്നുന്നത് എന്ന് ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ. 24-ാമത്തെ ശ്ലോകം. യ ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈഃ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇപ്പൊ എന്തിനെ കുറിച്ചൊക്കെ അറിഞ്ഞാലാണ് നമുക്ക് ഇനിയൊരു ജന്മമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുക? ഭൗതിക പ്രകൃതിയെ കുറിച്ച് അറിയണം, ജീവസത്തയെ കുറിച്ച് അറിയണം, പിന്നെയോ പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ കുറിച്ചിട്ട് അറിയണം. ഇനി ഇവ മൂന്നും തമ്മിലുള്ള ബന്ധത്തിനെയും കുറിച്ചും മനസ്സിലാക്കണം. അങ്ങനെ അറിഞ്ഞവർക്കാണ് മോക്ഷം കിട്ടുക. ഇപ്പോഴും നമ്മൾ ഏത് ലെവലിലാണെങ്കിലും കുഴപ്പമില്ല, വളരെ താഴ്ന്ന നിലയിലാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. എന്ത് ചെയ്യണം? ഭൗതിക പ്രകൃതി, ജീവസത്ത, പ്രകൃതിയിലെ ത്രിഗുണങ്ങള് ഇവയുടെ അന്യോന്യ ബന്ധത്തെ കുറിച്ച് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് പിന്നെ ജന്മം ഉണ്ടാവില്ല, മോക്ഷം കിട്ടുകയും ചെയ്യും എന്നാണ്. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ് ഈ ഭൗതികതയിൽ വന്നത്? ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഇച്ഛയുണ്ടായി ജീവാത്മാവിന്. അങ്ങനെ ആഗ്രഹപൂർത്തിക്കായിട്ട് അതിനനുസരിച്ച് ഒരു ശരീരം നൽകി ഈ ഭൗതിക ലോകത്തേക്ക് അയക്കുകയാണ് ഭഗവാൻ. അപ്പോ അങ്ങനെയാണ് നമ്മൾ ഈ ഭൗതികതയിൽ കുടുങ്ങി കിടക്കണത്. ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും അങ്ങനെ പോവാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? മഹാപുരുഷന്മാരുടെയും ആചാര്യന്മാരുടെയും സഹവാസം, പിന്നെ സ്വപ്രയത്നം ഒക്കെ കൊണ്ട് നമ്മളുടെ ഇപ്പോഴത്തെ സ്ഥിതി മനസ്സിലാക്കിയിട്ട് പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കണം. 30-ാമത്തെ ശ്ലോകം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാർത്ഥത്തില് ശരിയായ ദൃഷ്ടി ഇവിടെ ആർക്കാ ഉണ്ടാവുക? ഈ ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന്, ആത്മാവ് ഒരു സാക്ഷിയായിട്ട് ഇരിക്കണേ ഉള്ളൂ എന്നറിയുന്ന ആളാണ് യഥാർത്ഥ ദർശനമുള്ള ആള് എന്ന്. അപ്പൊ ജീവാത്മാവ് ഉണ്ടെന്ന് എങ്ങനെയാ അറിയാ? ജീവാത്മാവിന്റെ ലക്ഷണമാണ് പ്രജ്ഞ, കോൺഷ്യസ്നെസ് അല്ലെ? ഇപ്പൊ കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന് പറയും നമ്മള്, കൃഷ്ണ അവബോധം. ഇപ്പൊ മുൻ ജന്മങ്ങളിലെല്ലാമുള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തി ലഭിച്ചതാണ് നമുക്ക് ഈ ശരീരം. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഈ കർമ്മവേദിയായിട്ടുള്ള ശരീരം നൽകപ്പെട്ടതാ. ആ ശരീരം കൊണ്ട് തദനുസൃതം നമ്മളിപ്പോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഈ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള വസ്ത്രം അല്ലെ, പാകമാവണ വസ്ത്രം നമ്മൾ സ്വീകരിക്കും അല്ലെ? നമുക്ക് ഡ്രസ്സൊക്കെ നമ്മുടെ സൈസിന് പാകമുള്ളത് നമ്മൾ നോക്കി ധരിക്കും. അതുപോലെ ജീവാത്മാവിന്റെ ആഗ്രഹവും കർമ്മവും അനുസരിച്ചിട്ടാണ് ശരീരമാകുന്ന വസ്ത്രം ലഭിക്കണത്. അപ്പൊ ജീവാത്മാവിന്റെ വസ്ത്രമാണ് ഈ ശരീരം എന്നുള്ളത്. പരമപുരുഷൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രമാണ് ശരീരം. ആഗ്രഹങ്ങൾ ഹേതുവായിട്ടാണ് സുഖദുഃഖങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോ നമ്മളല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് അല്ലെ? യഥാർത്ഥത്തിലെ ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് അതൊക്കെ ചെയ്യിക്കുന്നത്. 34. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര,
സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്ന പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. പറയാണ്, ഇപ്പൊ സൂര്യനാണ് അല്ലെ ഈ വിശ്വത്തില് ഒക്കെ വെളിച്ചം പരത്തുന്നത്. അതേപോലെ നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ജീവാത്മാവാണ് ആ ശരീരത്തിലിരുന്ന് അതിനെ അവബോധത്താലെ പ്രകാശമാനമാക്കുന്നത്. സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. അതുപോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. ആ ആത്മാവ് അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവബോധം ഇല്ല അല്ലെ, പ്രജ്ഞ ഉണ്ടാവില്ല. ശരീരത്തിൽ ആത്മാവ് ഉള്ളപ്പോഴാണ് പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടാവുക. ആത്മാവ് വിട്ടുപോയ ശരീരത്തില് പിന്നെ പ്രജ്ഞ അവശേഷിക്കണില്ല. അത് ഡെഡ് ബോഡിയായി അല്ലെ, അവബോധം ഇല്ല. പിന്നെ ജീവസത്തയുടെ ആ സമ്പർക്കത്തിലൂടെയാണ് ഈ ഭൗതിക ശരീരം ഒരു പ്രവർത്തിക്കുന്ന യന്ത്രമായിട്ട് വികസിക്കണത്. ശാരീരിക യന്ത്രത്തിന്റെ അടിസ്ഥാനം ജീവാത്മാവ് തന്നെയാണ്. ഈ ജീവസ്പർശി ഉണ്ടല്ലോ, അതിൽ നിന്ന് അകന്നാല് ഉടൻ ശാരീരികമായിട്ടുള്ള യന്ത്രം ഉപയോഗശൂന്യമാവും. എല്ലാ ഭൗതിക ഊർജത്തിന്റെയും ഉറവിടം ഭഗവാൻ തന്നെയാണ്. അപ്പോ ആ ഭഗവത് അംശമായ ജീവാത്മാവ് ആ ശരീരത്തിൽ നിന്ന് വിട്ടുപോയാല് ഈ ശരീരം ജഡമായി അല്ലെ, ഡെഡ് ബോഡിയാണ് പിന്നെ അത്. ഹരേ കൃഷ്ണ. ഇവിടെ നോക്കൂ, പാപപുണ്യങ്ങള് സത്കർമ്മങ്ങള് ഒക്കെ തീരുമാനിക്കുന്നത് എങ്ങനെയാ? ഇപ്പൊ രണ്ടുപേര് ഇവിടെ, ഒരു സർജന്റെ കയ്യിലും കത്തിയുണ്ട്, കള്ളന്റെ കയ്യിലും കത്തിയുണ്ട് അല്ലെ. കള്ളൻ ആ കത്തി എന്തിനാ ഉപയോഗിക്കുക? മറ്റുള്ളവരെ അപായപ്പെടുത്താൻ അല്ലെ, ദ്രോഹിക്കാൻ. എന്നാൽ ഒരു സർജൻ, ഡോക്ടറോ ആ കത്തി ഉപയോഗിക്കുന്നത് ഒരാളുടെ ജീവൻ രക്ഷിക്കാനാണ് അല്ലെ. രണ്ടും ഒരേ പ്രവൃത്തി തന്നെയാ, കത്തി ഉപയോഗിച്ചിട്ടുള്ള പ്രവൃത്തി തന്നെയാ. പക്ഷേ മനോഭാവം അതാണ് പാപപുണ്യങ്ങളെ നിശ്ചയിക്കുന്നത്. ഇപ്പൊ ഇത് കള്ളൻ ചെയ്യുന്നത് പാപപ്രവൃത്തി അല്ലെ, ഡോക്ടർ ചെയ്യുന്നത് പുണ്യപ്രവൃത്തി. ആ മനോഭാവം അതാണ് പാപപുണ്യങ്ങൾക്ക് നിദാനമാവുന്നത്. അതാ ഇവിടെ കാണിക്കണേ. 35-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതിമോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും അതിനെ അറിയുന്നവനും അതായത് ക്ഷേത്രജ്ഞൻ അവര് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. പരമപദം പ്രാപിക്കാൻ എന്താ അറിയണ്ടേ? ശരീരം അതായത് ക്ഷേത്രത്തിനെ അറിയണം, ക്ഷേത്രജ്ഞനെ അറിയണം. അവ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്നും ജ്ഞാനം കൊണ്ട് മനസ്സിലാക്കണം. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനം ഉണ്ട് നമുക്കൊക്കെ അല്ലെ. നമ്മൾ ബദ്ധാത്മാക്കളാണ് എന്ന് പറഞ്ഞു. ഈ ഭൗതികതയിൽ കുടുങ്ങി കിടക്കുകയാണ് നമ്മൾ. ഇവിടുന്ന് രക്ഷപ്പെട്ട് നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് പോകണം അല്ലെ, പരമപദം പ്രാപിക്കുക എന്ന് പറയും. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക എങ്ങനെ എന്ന് അതിനുള്ള പ്രക്രിയ, ആ മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണ് എന്ന് അറിയാൻ കഴിവുള്ളവരാണ് പരമപദം പ്രാപിക്കുക എന്ന്. അപ്പൊ അതാണ് ഈ ഭഗവത്ഗീതയിൽ ഉടനീളം ആ മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയെ ആണ് നമുക്ക് പറഞ്ഞു തരുന്നത് ഇവിടെ ഭഗവാൻ. അപ്പൊ അത് മനസ്സിലാക്കി അത് പ്രാക്ടിക്കലാക്കുക അല്ലെ, ജീവിതത്തില് പ്രായോഗികമാക്കിയാൽ മതി, അത്രേ വേണ്ടൂ. അപ്പൊ നമുക്ക് പരമപദം പ്രാപിക്കാൻ പറ്റും. ശരീരവും അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് വിശദീകരിക്കുകയാണ് ഇവിടെ ചെയ്യണത്. നമ്മൾ ഒരു പിക്ചർ കണ്ടില്ലായിരുന്നോ? ഇതിലല്ലേ, ഇന്നത്തേലല്ലേ? ഇത് നമ്മൾ പറഞ്ഞില്ല അല്ലേ? ഇത് പെട്ടെന്ന് സ്ലിപ്പായി പോയി. ഇത് ഇപ്പോ ആത്മാവുണ്ട് അല്ലെ, ഒരു ശരീരത്തിന്റെ ഉള്ളില് ആത്മാവുണ്ട്. ആത്മാവാണ് അതിന് ചൈതന്യം കൊടുക്കുന്നത്, അവബോധം നൽകുന്നത്. പിന്നെ പരമാത്മാവുണ്ട്, സർവക്ഷേത്രജ്ഞനായിട്ടുള്ള പരമാത്മാവും ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു മരത്തില് 2 പക്ഷികൾ ഇരിക്കുന്നുണ്ട്. അതില് ഒരു പക്ഷിയാണെങ്കിൽ എപ്പോഴും ആക്റ്റീവായിട്ട് ഓരോ ഫലങ്ങളൊക്കെ അതിന്റെ പഴങ്ങളൊക്കെ കൊത്തി തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ബ്രാഞ്ച് ശാഖയിൽ നിന്ന് വേറൊരു ശാഖയിലേക്ക് ചാടി പറന്നൊക്കെ ഇരിക്കുകയാണ്. എന്നാൽ മറ്റൊരു പക്ഷി ഉണ്ടല്ലോ, അത് വെറുതെ സാക്ഷിയായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം എന്ന് വെച്ചാല്, ഇത് നമ്മുടെ ജീവാത്മാവാണ്. ഇത് പരമാത്മാവും. അപ്പോ ശരീരത്തിനകത്തിരിക്കണ ഈ ജീവാത്മാവ് പല പല ഭൗതിക ആസക്തികളിൽ പെട്ട് പല പല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറക്കണു, ചാടണു, ഫലം ഭക്ഷിക്കണു, അങ്ങനെ അങ്ങനെ പല കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കണം. ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് പോവാന്ന് പറഞ്ഞാൽ ഒരു ജന്മത്തിൽ നിന്ന് മറ്റൊരു ജന്മം എടുക്കുക, അല്ലെ? ഈ ജന്മം അവസാനിക്കുമ്പോൾ മറ്റൊരു ജന്മം കിട്ടും, അത് അവസാനിക്കുക, വേറൊരു ജന്മം എടുക്കുക. അങ്ങനെ അങ്ങനെ ഈ ജീവാത്മാവ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ കൂടെ പരമാത്മാവുണ്ട്. ആ പരമാത്മാവ് ഇതിനൊക്കെ സാക്ഷിയായിട്ട് അവിടെ ഇരിക്കണേ ഉള്ളൂ. അപ്പൊ ഈ ജീവാത്മാവ് പരമാത്മാവിനെ അറിയണം. അറിഞ്ഞ പിന്നെ ഇവിടെ ചുറ്റിക്കറങ്ങണ്ട ഭൗതികതയില്, പിന്നെ മോക്ഷം കിട്ടും. അപ്പൊ അതാണ് ഇവിടെ കാണിക്കണ പിക്ചറിന്റെ അർത്ഥം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഭഗവാനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും ഒക്കെ അവസരം വേണം. അതിനാണ് സത്സംഗം, അല്ലെ? സത്സംഗം വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമിക ആവശ്യം സത്സംഗാണ്. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. അപ്പൊ ആധ്യാത്മിക ഗുരുവാണ് നമ്മൾക്ക് ഈ ജഡപദാർത്ഥത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ ശരീരം എന്നുള്ള ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസമൊക്കെ തിരിച്ചറിയാൻ ഒരു ആധ്യാത്മിക ഗുരു നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ അതാണ്. അർജുനൻ ഇപ്പോ ഇവിടെ കൃഷ്ണൻ ഗുരുവായിട്ട് വന്നിട്ടുണ്ട്, അല്ലെ? ഗുരു എന്നെ ശിഷ്യനാക്കൂ, വേണ്ട ഉപദേശങ്ങൾ നൽകൂ എന്ന് അർജുനൻ പറഞ്ഞു വിനയത്തോടുകൂടി. അപ്പൊ ആധ്യാത്മിക ആചാര്യന്റെ വിവിധ ഉപദേശങ്ങളാല് ശിഷ്യൻ ജീവിതത്തെക്കുറിച്ചുള്ള ഈ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്നൊക്കെ മുക്തനാവും. അതുവരെ എന്തേ അറിയുള്ളൂ? ഈ ഭൗതികതയില് കുറെ എന്താ പറയാ, ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഇത് മാത്രം, അല്ലെ? ഇത് മാത്രം ആധാരമാക്കിയിട്ട് ജീവിക്കുകയാണ് മൃഗങ്ങളെ പോലെ. അതല്ലാതെ വേറെ മറ്റ് ഈ ഇവിടുന്ന് എങ്ങനെ മുക്തനാവും എന്നുള്ള അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോ ആധ്യാത്മിക ആചാര്യനാണ് അദ്ദേഹമാണ് ജ്ഞാനം പകർന്നു തരുന്നത്. അപ്പോ ഈ ശരീരം എന്നുള്ളത് ജഡമാണ്. അതിനെ 24 മൂലകങ്ങളായിട്ട് വിശകലനം ചെയ്യാൻ സാധിക്കും. ഒരു സ്ഥൂലമായ ആവിഷ്കാരമാണ് ശരീരം, അല്ലെ? സ്ഥൂല ശരീരം എന്ന് പറയും. മനസ്സും വൈകാരിക വൃത്തികളും ആണ് സൂക്ഷ്മ ആവിഷ്കാരം. ഇങ്ങനെയുള്ള ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും കൂടുമ്പോൾ 2 വിഭാഗങ്ങളുടെ സങ്കലനാണ് ജീവലക്ഷണങ്ങൾ. ഇവയ്ക്കെല്ലാം ഉപരി ജീവാത്മാവുണ്ട്, പിന്നെ പരമാത്മാവും ഉണ്ട്. അപ്പൊ ജീവാത്മാവിന്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ പ്രവർത്തിപ്പിച്ചു പോരുന്നത്. അങ്ങനെ പരമാത്മാവിന്റെ സ്ഥിതിയും നന്നായി മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ നമുക്ക് ആധ്യാത്മിക ലോകപ്രാപ്തിക്ക് നമ്മൾ അർഹരാവും എന്നാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ഭക്തരുമായിട്ട് സഹകരിക്കണം, അല്ലെ? സത്സംഗം വേണം. ഭഗവാനെ മഹത്വപ്പെടുത്തുക. അതിലൂടെ മാത്രമേ ജീവിതത്തിന്റെ പരിപൂർണത കൈവരിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ എന്നറിയാം. ഹരേ കൃഷ്ണ. അപ്പോ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാല് 2 ഉണ്ട്. ക്ഷേത്രജ്ഞൻ, അപ്പൊ ജീവാത്മാവുണ്ട്, സർവക്ഷേത്രജ്ഞനായിട്ടുള്ള പരമാത്മാവുണ്ട്. നോവർ ഓഫ് ദ ബോഡി എന്ന് പറയും. അതായത് ഈ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിനെ അറിയുന്ന ആൾ എന്ന് പറയും, ആത്മാവ്, നോവർ ഓഫ് ദ ബോഡി. അപ്പോ പിന്നെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിനെയും ക്ഷേത്രജ്ഞന്മാരെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞേയം എന്ന് പറഞ്ഞാലോ, എന്തിനെയാണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം. നമ്മൾക്ക് അറിയേണ്ടത് ഇപ്പൊ പരമാത്മാവിനെ കുറിച്ചാണ്, അല്ലെ? ആ പരമാത്മാവിനെ കുറിച്ചാണ് ഉള്ള അറിവാണ് ജ്ഞേയം, അറിയേണ്ടതാണ്. എന്തിനെയാണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം. അപ്പോ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരാണ്, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആത്മാവാണ്, പരമാത്മാവുമുണ്ട് സർവക്ഷേത്രജ്ഞനായിട്ട്. ജ്ഞാനം എന്ന് പറഞ്ഞാല് ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് അറിയലാണ്. ജ്ഞേയം എന്ന് പറഞ്ഞാല് എന്തിനെയാണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം. നമ്മൾക്കിപ്പോ ഇവിടെ എന്തിനെയാ അറിയേണ്ടത്?
പരമാത്മാവിനെയാണ് അറിയേണ്ടത്. പ്രകൃതി എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹേതു, അതാണ് പ്രകൃതി എന്നതുകൊണ്ട്. ഇനി പുരുഷൻ എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കണേ? ഈ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങള് അനുഭവിക്കണ ആള്, ആസ്വദിക്കണ ആള്, അതാണ് പുരുഷൻ. എന്ന് വെച്ചാൽ ഭഗവാൻ പരമാത്മാവ് തന്നെ. പുരുഷൻ എന്ന് പറഞ്ഞാൽ എൻജോയർ എന്നാണ്. അപ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങള് അനുഭവിക്കുക, ആസ്വദിക്കുക, അങ്ങനെയുള്ള ആളാണ് പുരുഷൻ എന്നതുകൊണ്ട് അതാണ് അർത്ഥമാക്കുന്നത്. അപ്പോ പ്രകൃതി പുരുഷൻ, ക്ഷേത്രം ക്ഷേത്രജ്ഞൻ, ജ്ഞാനം ജ്ഞേയം എന്നീ 6 വാക്കുകളുടെ നിർവചനം ചോദിച്ചുകൊണ്ടാണ് അർജുനന്റെ ചോദ്യത്തോടെയാണ് ഈ അധ്യായം ആരംഭിച്ചത്. അതിന്റെ എല്ലാം വ്യക്തത ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തന്നു. മനസ്സിലായി എന്ന് വിചാരിക്കണു. മനസ്സിലാവാത്തത് ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ക്ഷേത്രജ്ഞ ഒന്ന് പറഞ്ഞുതരോ? എല്ലാവരും ഒന്ന് വീഡിയോ ഓൺ ചെയ്യൂ, ഞാനൊന്ന് കാണട്ടെ എല്ലാവരെയും. എല്ലാം ബ്ലാക്ക് ബോക്സ് മാത്രമേ കാണുന്നുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഇന്നത്തെ അധ്യായം കുറച്ചൊരു ഹരേ കൃഷ്ണ കൺഫ്യൂസിംഗ് അല്ലേ? മാതാജി. ഹരേ കൃഷ്ണ. ഇന്നത്തെ മനസ്സിലായി മാതാജി. ആ നാളെ മുതലുള്ള അധ്യായങ്ങൾ വളരെ ഈസിയാ. നാളത്തെ അധ്യായം 3 ഗുണങ്ങളെ, ത്രിഗുണങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് കുറച്ചായിട്ട് നമ്മൾ പറയാറുണ്ട് അല്ലെ അധ്യായങ്ങളിൽ. ത്രിഗുണം, സത്വം, രജസ്. നാളെ അതിനെക്കുറിച്ച് അങ്ങോട്ട് വിശദമായിട്ട് അങ്ങോട്ട് പറയും. ഇന്ന് പറഞ്ഞതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ക്ഷേത്രജ്ഞന്മാരൊന്ന് ഹരേ പറഞ്ഞു. കൃഷ്ണ മാതാജി. ആ പറയാം. പറയൂ. ക്ഷേത്രം എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ ശരീരം തന്നെയാണ് അത്രേ ക്ഷേത്രം. നമ്മുടെ ഈ ശരീരത്തിനെയാണ്, ഈ പഞ്ചഭൂതാത്മകമായ ശരീരം ഉണ്ടല്ലോ, ഈ ശരീരം 24 മൂലകങ്ങൾ ഉണ്ട് ഈ ശരീരത്തില്. അത് നമ്മൾ ഈ അധ്യായത്തിൽ പറഞ്ഞു തന്നു അല്ലേ? പഞ്ച മഹാഭൂതങ്ങള്, പിന്നെ 5 കർമ്മേന്ദ്രിയങ്ങള്, 5 ജ്ഞാനേന്ദ്രിയങ്ങള്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങള്, അങ്ങനെ 24 മൂലകങ്ങള് അടങ്ങിയത്. അപ്പോ ഈ ശരീരമാണ് ക്ഷേത്രം. ഈ ശരീരത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ആർക്കാണ് ഈ ശരീരത്തെ കുറിച്ച് അറിയുക? അതിനകത്തുള്ള ആത്മാവിന്, സത്ത, അവബോധം, പ്രജ്ഞ എന്നൊക്കെ പല ജീവചൈതന്യം എന്നൊക്കെ പറയൂലേ. ആ സത്ത ചത്തുപോയി എന്ന് പറയും. പിന്നെ ഡെഡ് ബോഡിയായി അല്ലേ? ആ സത്ത്, അതാണ് ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞനിൽ എന്താ വിളിക്കണത്? നോവർ ഓഫ് ദ ബോഡി ആണ്. അതായത് ആ ക്ഷേത്രജ്ഞന്, ഈ ജീവാത്മാവിന് ആ ശരീരത്തെ കുറിച്ച് അറിയാം, നല്ലതുപോലെ അറിയാം ആ ജീവാത്മാവിന്. ഇപ്പൊ നമ്മുടെ കൈ മുറിഞ്ഞാല് വേറൊരാൾക്കല്ല അതിന്റെ വേദന അല്ലേ? നമുക്കാണ് അതിന്റെ വേദന. എന്നാല് സർവ ക്ഷേത്രജ്ഞനായിട്ടുള്ള ആ പരമാത്മാവുണ്ട്, ഭഗവാൻ, എല്ലാ ജീവികളുടെയും ഉള്ളിൽ അന്തര്യാമിയായിട്ടിരിക്കുന്ന ആ പരമാത്മാവായിട്ടുള്ള സർവക്ഷേത്രജ്ഞന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം, എല്ലാ ക്ഷേത്രങ്ങളെ കുറിച്ചും അറിയാം. പക്ഷെ നമ്മുടെ ജീവാത്മാവിന്, നമ്മളുടെ ക്ഷേത്രത്തിന്, അതിന്റെ ക്ഷേത്രം, ആ ക്ഷേത്രജ്ഞന് അതിൻ്റെതായ ക്ഷേത്രത്തിനെ കുറിച്ച് മാത്രം അറിയാം. ആ ജീവാത്മാവിന് അതിന്റെ ശരീരത്തെ കുറിച്ച് മാത്രമാണ് അറിയാം. വ്യക്തായോ മാതാജി? ക്ലിയർ ആയോ? ആയില്ല? മൂളലിനൊരു കനം പോരാലോ? മനസ്സിലായി മാതാജി. ശരി. അവരോട് പറഞ്ഞാണ്. വേറെന്തെങ്കിലും?
ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? എന്നാ പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിക്കോളൂ. ആദ്യം ഒന്നാമത്തെ തൊട്ട് വായിച്ചോളൂ. അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്? ആ എന്തൊക്കെയാ? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്ന ഇവയെ കുറിച്ചെല്ലാം അറിയാൻ. അതെ. ഉം. ഭഗവാൻ അതിന് നൽകുന്ന ഉത്തരങ്ങൾ എന്തെല്ലാം? എന്താണ്? ഈ ശരീരമാണ് ക്ഷേത്രം, അതായത് പഞ്ചഭൂതാത്മകമായ. അതെ. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ആ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. അതെ. എന്തിനെയാണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം, ജ്ഞേയം. അതായത് പരമാത്മാവ്. പരമാത്മാവിനെയാണ് നമ്മൾ അറിയേണ്ടത് അല്ലേ? ആ. ആ അറിയേണ്ട സംഗതിയാണ്, അതിനെയാണ് ജ്ഞേയം എന്ന് പറയുന്നത്. ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്നും പറയാം. ഈ അടുത്തത് സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണ്? ആരാ? ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാ? പഞ്ചഭൂതങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളെ, കർമ്മേന്ദ്രിയങ്ങളെ, ഇന്ദ്രിയ വിഷയങ്ങളെ, മനസ്സ്, ബുദ്ധി, നിത്യാഹങ്കാരം, പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, ത്രിഗുണങ്ങള്. ത്രിഗുണങ്ങള്. അങ്ങനെ 24 മൂലകങ്ങള്. ഈ മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളെ എങ്ങനെ തുടച്ചു മാറ്റാം? എങ്ങനെയാ? നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവും കൊണ്ട്. അതെ അതെ. അങ്ങനെ 5 നാമജപങ്ങൾ. ചോദ്യങ്ങളേ ഉള്ളൂ. അതെ. ഭഗവത് സ്മരണയും നാമജപത്തിലൂടെയും നമുക്ക് അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെയൊക്കെ മാറ്റിക്കളയാൻ പറ്റും. അപ്പൊ ആന്തരിക ശുചിത്വം കിട്ടും. ചിത്തശുദ്ധി എന്നൊക്കെ പറയും എളുപ്പത്തിൽ പറയുമ്പോ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അതായത് പ്രകൃതി എന്ന് പറഞ്ഞത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹേതുഭൂതമായിട്ടുള്ളത്. അതാണ് പ്രകൃതി എന്നുള്ളത് ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ചുറ്റും കാണണില്ലേ ഈ പ്രപഞ്ചത്തില്? ഓരോ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നുണ്ട് അല്ലേ? കാറ്റുണ്ട്, മഴയുണ്ട്, അങ്ങനെയുള്ളത് അതൊക്കെ അടങ്ങുന്നതാണ് പ്രകൃതി എന്നുള്ളത്. അപ്പൊ പറയും ഭൗതിക പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹേതുവായിട്ടുള്ളത് അതാണ് പ്രകൃതി. പുരുഷൻ എന്ന് പറഞ്ഞാൽ എൻജോയർ ആണ്. ഭൗതിക പ്രകൃതിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അനുഭവിക്കുന്നു. എന്താ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിക്കുന്ന അങ്ങനല്ലേ? അല്ലല്ല, പ്രവർത്തനങ്ങള്. ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ അനുഭവിക്കുക അല്ലെങ്കിൽ ആസ്വദിക്കുക ഒക്കെ ചെയ്യണ എൻജോയർ ആണ് പുരുഷൻ എന്നുള്ള അർത്ഥം വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. മനസ്സിലായി. വേറെന്തെങ്കിലും? മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ എങ്ങനെ തുടച്ചു മാറ്റാം? സ്മരണയും നാമജപത്തിൽ കൂടിയും. കൃഷ്ണസ്മരണ. എല്ലാവരും മംഗളാരതി ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ രാവിലെ 4:30? ആരും അറ്റൻഡ് ചെയ്യണില്ല? 5:30-ക്കോ? 5:45 ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. സർവശരീരങ്ങൾ കുടികൊള്ളുന്ന ഭഗവാൻ ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. നാമൊക്കെ ജപിക്കുന്നുണ്ടോ എല്ലാവരും? എത്ര മാല ജപിക്കും? രാവിലെ 1 മാല ജപിക്കും.
ഒരു മാലെങ്കിലും മിനിമം ജപിക്കൂ ഡെയിലി. ഒരു മാല മാതാജി രാവിലെ ജപിക്കും, 16 ഒരു മാല ജപിച്ചോണ്ടേ വൈകുന്നേരം. ഇരുന്നായിരുന്നു. അപ്പൊ അസുഖങ്ങൾ കാരണം ജപം കുറെ പിന്നോട്ട് എത്തിപ്പോയി. ഉം. ആദ്യം 16 മാലയും ജപിക്കാറുണ്ടായിരുന്നു, ഒരു മാല 7 മിനിറ്റ് വെച്ചിട്ട്. ആ അസുഖം വരുമ്പോ റെസ്റ്റ് അല്ലേ ഉണ്ടാവുക, അപ്പൊ ജപിക്കാൻ സമയം ഉണ്ടാവൂലോ. ഞാൻ തീരെ ശരീരത്തിന് സുഖമില്ലാണ്ടായിപ്പോയി മാതാജി, അതുകൊണ്ടാണ്. മാതാജി ആ ഒരു ദിവസം രാവിലെ വൈകുന്നേരം ഒരു മാല ജപിക്കും. രാവിലെ വൈകുന്നേരം ഓരോ മാല. പിന്നെ രാവിലെ ജോലിക്കെല്ലാം പോണല്ലോ, അപ്പൊ പണിയെല്ലാം ആവാൻ വേണ്ടി വൈകും. അങ്ങനെ കൂടുതൽ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഈ മാസം ഒരു മാല ജപിച്ചു, അടുത്ത മാസം തൊട്ട് 2 മാല ജപിക്കുക, അങ്ങനെ നമ്മൾ കൂട്ടി കൂട്ടി ശ്രമിച്ചുകൊണ്ട് വരിക. അപ്പോഴതിനൊക്കെ സമയം ഉണ്ടാവും. കണ്ണിന് വയ്യാത്തോണ്ട് പിന്നെ ഒന്നും നോക്കാൻ പറ്റൂലായിരുന്നു. അപ്പൊ പിന്നെ കുറച്ച് സ്ലോ ആണ്. കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണിന് വയ്യെങ്കിലും ജപിച്ചൂടെ? വായിക്കാനല്ലേ പറ്റാത്തുള്ളൂ. പക്ഷെ അപ്പൊ രാവിലെ ഇതൊക്കെ മെല്ലെ